ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് നമ്മൾ ജനിച്ച് വീഴുമ്പോൾ തൊട്ട് പല ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് ബാല്യം കൗമാരം യൗവനം വാർദ്ധക്യം ഒരു 50 വയസ്സിന് ശേഷം ഒരു റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആകുമ്പോഴേക്കുമാണ് നമ്മൾ വാർദ്ധക്യത്തിലൂടെ കിടക്കുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് വാർദ്ധക്യത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട് ഹോർമോണൽ ചേഞ്ച് ഉണ്ട് മെൻ്റൽ ചേഞ്ച് ഉണ്ട് അതുപോലെ ഫിസിക്കൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇന്ന് നമുക്ക് സ്ത്രീകൾക്ക് 50 വയസ്സിന് ശേഷം അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം 50 വയസ്സ് എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏജ് പീരീഡാണ് കാരണം റെഗുലറായി വന്നുകൊണ്ടിരുന്ന പീരീഡ്സ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ 2-3 മാസത്തേക്ക് വരാതെ ചിലപ്പോൾ വരും ചിലപ്പോൾ ഒരു വർഷം വരാതിരുന്നിട്ട് ചിലർക്ക് പിന്നെ വരുന്ന കാണാം അങ്ങനെ അതിൻ്റെ ഒരു ഫ്ലോ കുറഞ്ഞ് കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ് നമ്മളതിന് ആർത്തവ വിരാമം എന്ന് പറയും ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയുകയാണ് നമ്മുടെ ബോഡിക്ക് സ്ത്രീകളുടെ ബോഡിക്ക് വേണ്ടി ഉള്ള ഒരു പ്രൊട്ടക്റ്റീവ് ഹോർമോണാണ് ഈസ്ട്രജൻ പല രോഗങ്ങളെയും തടയുന്നതും അവർ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആരോഗ്യം സപ്ലൈ ചെയ്യുന്നതും നമ്മുടെ ഒരു ബോഡി ബാലൻസിൽ കൊണ്ടുപോകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ ഈ ഒരു 50+ ഏജൊക്കെ ആവുന്ന സമയത്ത് ഈ ഹോർമോൺ നിൽക്കുന്ന വഴി നമുക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് എന്തൊക്കെ ചേഞ്ചസാണ് നമുക്ക് ബോഡിയിൽ ഉണ്ടാവുന്നതെന്ന് നോക്കാം 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട് ഉറക്കമില്ലായ്മ കിടന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക അത് നമുക്കൊരു ഡീപ്പ് സ്ലീപ്പ് അവർക്ക് കിട്ടുന്നില്ല അതൊരു വലിയ പ്രശ്നമായിട്ട് പറയുന്നുണ്ട് അതുപോലെ അവർക്ക് മൂഡ് സ്വിങ്സ് പേരക്കുട്ടികളോടൊക്കെ ആവശ്യമില്ലാതെ ചെറിയ കാര്യത്തിന് വരെ വഴക്കുണ്ടാക്കുക മക്കളോട് വഴക്കുണ്ടാക്കുക ഭർത്താവിനോട് വഴക്കുണ്ടാക്കുക ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു മൂഡ് സ്വിങ്സ് ഭയങ്കര സെൻസിറ്റീവ് ആവുക ആവശ്യമില്ലാതെ കരയുക ഡിപ്രഷൻ പോലെയുള്ള സ്റ്റേജിലോട് പോവുക ഇതൊക്കെ ഈ വാർദ്ധക്യത്തിൽ ആർത്തവിരാമത്തോടുകൂടി ഉണ്ടാകുന്ന ചേഞ്ചസാണ് ഇങ്ങനെയുള്ള മെൻ്റൽ ചേഞ്ചസിനോടൊപ്പം തന്നെ ഫിസിക്കലി അവർക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കോമണായി കാണുന്ന കണ്ടീഷൻസാണ് BP കൊളസ്ട്രോൾ ഡയബറ്റീസ് തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഈ ഒരു ടൈമിലാണ് പലർക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കറിയാം ഈ ഹാർട്ട് ഡിസീസൊക്കെ കൂടുതലും പുരുഷന്മാർക്കാണ് കാണാറ് പക്ഷേ 50 വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീകൾക്ക് അതുപോലെ പീരീഡ്സ് നിന്നൊരു സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ അത്രയും തന്നെ ചാൻസ് ഉണ്ട് ഹാർട്ട് ഡിസീസ് ഉണ്ടാവാൻ വേണ്ടി അതുപോലെ തന്നെ കാണുന്നതാണ് ലിവർ ഡിസീസസ് ഫാറ്റി ലിവർ അതുപോലെ മെറ്റബോളിക് സിൻഡ്രോം അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ വാർദ്ധക്യം പൊതുവേ നമുക്കൊക്കെ അറിയാം നമ്മുടെ വീട്ടിലെ അമ്മമാരാണെങ്കിൽ കല്യാണം കഴിക്കുന്ന ഒരു സമയത്ത് അവരുടെ ഭർത്താവിൻ്റെ കാര്യത്തിലായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് അത് കഴിഞ്ഞൊരു കുട്ടിയായി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യത്തിലായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് അവരുടെ മക്കൾക്കൊരു കുടുംബമായി കഴിഞ്ഞാൽ കൊച്ചുമക്കളുടെ കാര്യത്തിലായിരിക്കും അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് അവരൊരിക്കലും അവരുടേതായ ആരോഗ്യത്തിനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവരൊരു ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാനോ ഒന്നും അവർ കൂടുതലും മുൻപോട്ട് കടന്നു വരാറില്ല ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ ഈ ടോപ്പിക്കിന് പ്രാധാന്യം ഏറി വരുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെയാണ് ഒരു വാർദ്ധക്യത്തിലെത്തിയ സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് നോക്കാം ഇതിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഹെൽത്തി ഡയറ്റാണ് ആരോഗ്യമുള്ളൊരു ഭക്ഷണ രീതി ഡോക്ടേഴ്സിൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്ലേറ്റ് മെത്തേഡ് ഫോളോ ചെയ്യുക പ്ലേറ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റ് കാൽ ഭാഗം പ്രോട്ടീൻസ് കാൽ ഭാഗം ഫ്രൂട്ട്സ് കാൽ ഭാഗം വെജിറ്റബിൾസ് ഇങ്ങനെയൊരു ഡയറ്റ് ആണ് നമ്മൾ ഈ വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലോട്ട് കിടക്കുമ്പോൾ ഫോളോ ചെയ്യുന്നത് നല്ലത് നമ്മൾ അന്ന് വരെ കൃത്യമായി ഫോളോ ചെയ്തിരുന്ന ഒരു ഡയറ്റ് പെട്ടെന്ന് മാറ്റി ഈ പറയുന്ന രീതിയിലൊരു പ്ലേറ്റ് മെത്തേഡിലോട്ടല്ല മാറ്റേണ്ടത് നമ്മൾ ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ നമ്മളൊരു ഫാമിലി നമ്മൾ കംപ്ലീറ്റ്ലി ആദ്യം തൊട്ട് അറിയുന്ന ഒരു ഫാമിലി ഡോക്ടർ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരുന്ന രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് നല്ലത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അത് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ രണ്ടാമത്തെ പോയിൻ്റാണ് കൃത്യമായിട്ട് റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക വ്യായാമം എന്ന് പറയുമ്പോൾ കഠിനമായ വ്യായാമമാണല്ല നമ്മുടെ പ്രായത്തിനും നമ്മുടെ ആരോഗ്യത്തിനും അനുസരിച്ച് ലളിതമായ വ്യായാമം നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണാറുണ്ട് ഒരു ഗ്രൂപ്പ് ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർ ഒരുമിച്ച് രാവിലെ നിന്നിട്ട് നടക്കാൻ പോവുക ആ ഒരു സ്റ്റൈലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് 50 വയസ്സ് വരെ കൃത്യമായിട്ട് ഒരു ഓഫീസ് റുട്ടീനിൽ പോയിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം മാറ്റിയിട്ട് ഒരു കഠിനമായ എക്സസൈസിലോട്ടൊന്നും പോകാതെ ചെറിയ ചെറിയ വ്യായാമങ്ങളിലൂടെ വേണം തുടങ്ങാൻ അതുപോലെ തന്നെ വ്യായാമം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫിറ്റ്നസ് കോച്ചിൻ്റെ അടുത്ത് പോയി അഡ്വൈസ് ചോദിക്കുന്നത് നല്ലതാണ് അല്ലെങ്കിൽ ഫാമിലി ഡോക്ടറോട് നമുക്ക് അഡ്വൈസ് ചോദിക്കാം അതുപോലെ നമ്മുടെ എക്സസൈസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന് വേദനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ എക്സസൈസുകൾ മോഡിഫൈ ചെയ്തെടുക്കാനും ശ്രദ്ധിക്കണം മൂന്നാമത്തെ പോയിൻ്റാണ് നമ്മുടെ ബോഡി വെയിറ്റ് നോർമലായിട്ട് വെക്കുക പൊതുവേ ഈ വാർദ്ധക്യത്തിലോട്ട് എത്തുന്ന സമയത്താണ് പുരുഷന്മാരായാലും സ്ത്രീകളായാലും വെയിറ്റ് വല്ലാണ്ട് കൂടുന്നതായി കാണാം അങ്ങനെ വെയിറ്റ് കൂടുന്ന വഴി അവർക്ക് സന്ധിവേദനകളും അതുപോലെ മറ്റ് കംപ്ലയിൻസും കൂടുന്നതാണെന്നും അതുപോലെ കൊളസ്ട്രോളിൻ്റെ ലെവലും ഒക്കെ കൂടുന്നതായിട്ട് നമുക്ക് കാണാം അപ്പോൾ എപ്പോഴും ഒരു ഹെൽത്തി ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ബോഡി വെയിറ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു യൂണിറ്റാണ് യൂസ് ചെയ്യുന്നത്
വെയ്റ്റ് ഇൻ കിലോഗ്രാം ഡിവൈഡഡ് ബൈ ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയർ. ഒരാളുടെ വെയ്റ്റും അയാളുടെ ഹൈറ്റും തമ്മിൽ ഹരിച്ചെടുക്കുമ്പോൾ കിട്ടുന്നതാണ് നമുക്ക് നോർമലി വേണ്ട ഒരു വെയ്റ്റ്. ഇത് 18 താഴെയാണെങ്കിൽ അതിന് അണ്ടർ വെയ്റ്റ് എന്നും 30 മുകളിലാവുമ്പോൾ ഓവർ വെയ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ വെയ്റ്റ് എപ്പോഴും ഒരു നോർമലായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ബോഡി വെയ്റ്റ് നോർമലാണോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈസി മെത്തേഡ് കൂടിയുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു 153 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു വ്യക്തിക്ക് ആവറേജ് നോർമൽ വേണ്ട ബോഡി വെയ്റ്റ് എന്ന് പറയുന്നത് 53. അതായത് 153 100 കുറയ്ക്കുന്നതായിരിക്കണം അവർക്ക് വേണ്ട ആവറേജ് ബോഡി വെയ്റ്റ്. ഇതുവഴി നമുക്ക് ബോഡി വെയ്റ്റ് കൃത്യമാണോ എന്ന് കണ്ടുപിടിക്കുകയും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. 4 പോയിൻ്റാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. ഇമോഷണലി അവർ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു 50+ ഏജിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും. ആ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ടും അതുവരെ ഉണ്ടായിരുന്ന പീരീഡ്സ് നിൽക്കുന്നതിൻ്റെ ചേഞ്ചസും, അല്ലെങ്കിൽ അവർക്ക് ഏജ്ഡായി ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ്നെസ് കൂടുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്റ്റേജൊക്കെ കാണിക്കുമ്പം അവരെ കൂടുതലും അവരോട് വഴക്ക് പറയാതെ, അല്ലെങ്കിൽ അവർ കൂടുതലും അവരോട് ദേഷ്യപ്പെടാതെ അവരെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മൾ വീട്ടിലുള്ള ബാക്കി അംഗങ്ങൾ ശ്രദ്ധിക്കണം. പൊതുവെ ഇന്നെല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഈ പ്രായം ചെന്ന ഇവർക്ക് കൊച്ചുമക്കൾ ചിലപ്പോൾ ഒന്നും കാണാനോ കളിപ്പിക്കാനോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ കൂടുതലും ഫാമിലിയുടെ കൂടെ ഒരു ജോയിൻറ്റ് ഫാമിലി ഒക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഈ സ്ട്രെസ്സിലൊക്കെ ഉണ്ടാകുന്ന വേരിയേഷൻസൊക്കെ കുറയ്ക്കാൻ പറ്റും. അവർ കുറച്ചും കൂടി സന്തോഷത്തോടെയും കുറച്ചുകൂടി ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ അവരെ സഹായിക്കും. 5 പോയിൻ്റാണ് ഹെൽത്ത് ചെക്കപ്പ്. നമുക്കറിയാം ഈ ഒരു ഏജ് ആകുമ്പോഴത്തേക്കും പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒരുപാട് അസുഖങ്ങൾ കടന്നു വരുന്നൊരു സമയമാണ്. BP, കൊളസ്ട്രോൾ, ഷുഗർ അങ്ങനെ എല്ലാം കടന്നു വരുന്നൊരു സമയമാണ്. അപ്പം ഇങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അവർക്കൊരു റുട്ടീനായിട്ട് കൃത്യമായി ഒരു റെഗുലർ ചെക്കപ്പ് നടത്തുക. അതുവഴി നമുക്ക് നമ്മുടെ ഡിസീസിനെയൊക്കെ സ്ക്രൂട്ടനൈസ് ചെയ്ത് കളയാൻ പറ്റും. BP ഒക്കെ ഉള്ളവരാണെങ്കിൽ കൃത്യമായിട്ട് BP മോണിറ്റർ ചെയ്യുക. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ FBS PPBS RBS ഒക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ 3 കൂടുമ്പോൾ HbA1c ചെക്ക് ചെയ്യുക. അതൊരു 6 മുകളിലോട്ടൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ഡോക്ടറുടെ അഡ്വൈസ് നേടുക. അതുപോലെ തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ T3, T4, DSH ഒക്കെ വെവ്വേറെ തന്നെ കാണുക. ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക. അപ്പം നല്ല കൊളസ്ട്രോൾ ആണോ ചീത്ത കൊളസ്ട്രോൾ ആണോ കൂടി നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു MT സ്റ്റൊമക്കിൽ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി വയറ് ചാടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്ലീഡിംഗ് ആയിട്ട് കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉള്ള ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വേണ്ട രീതിയിൽ സ്കാൻ ചെയ്യുക. അപ്പോഴും നമ്മൾ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അല്ലാതെ നമ്മൾ സ്വയം ചികിത്സിക്കുക, അല്ലെങ്കിൽ വയസ്സായി ഇനിയിപ്പോൾ ചികിത്സിക്കണോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ മടി കാണിക്കുക, ഈ വക ചിന്താഗതി മാറ്റിയിട്ട് കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ അഡ്വൈസ് നേടേണ്ടതാണ്. പൊതുവേ 50 കഴിയുമ്പോഴത്തേക്കും ഈസ്ട്രജൻ കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഈസ്ട്രജൻ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് നല്ലതാണ്. അതിനായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ പച്ച പപ്പായ ഉൾപ്പെടുത്തുക, അതുപോലെ ചേന, ഇതിലൊക്കെ ധാരാളമായിട്ട് ഈസ്ട്രജൻ ഹോർമോൺസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക, പാല്, മുട്ട തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് വഴിയും, നമ്മുടെ വീട്ടിലെല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ ഇരിക്കുന്നത് വഴിയും നമുക്ക് പ്രായം ചെന്ന അമ്മമാരെ കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് നിർത്താനും അതുവഴി അവരുടെ ആയുസ്സും ആരോഗ്യം കൂട്ടാനും സഹായിക്കും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.